ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നൗഷീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രെഡും മയോണൈസും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് മയോണൈസ് വേണം. അപ്പോൾ ഞാനിവിടെ 2 എഗ്ഗ് വെച്ചിട്ടാട്ടോ മയോണൈസ് ഉണ്ടാക്കുന്നത്. ഒരു ഫുൾ എഗ്ഗും പിന്നെ ഒരു എഗ് വൈറ്റും മാത്രമാണ് എടുക്കുന്നത്. പിന്നെ ഒരു 2 വെളുത്തുള്ളിയും ഒരു ഗ്ലാസ് ഓയിലും കൂടെ ചേർത്തിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ഓയിൽ നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നാലും നല്ല കട്ടിയായിട്ട് കിട്ടുള്ളൂ നമുക്ക്. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് നല്ല കട്ടിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടി വേണം, എന്നാലും നമ്മൾ ഈ ഒരു സ്നാക്ക് അടിപൊളിയാവുള്ളൂ. പിന്നെ ഞാൻ അതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ഇത് 3ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റേണ്ട. സൈഡ് നമുക്ക് ആവശ്യമുണ്ട്, ഇതിന് ക്രംസ് ആയിട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് സൈഡ് ആവശ്യമുണ്ട്. അപ്പോൾ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കും എല്ലാം കൂടെ നമ്മൾ മയോണൈസിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് പൊട്ടിച്ച് ഇടുന്നുണ്ട്, കാരണം നമുക്ക് മിക്സ് ചെയ്യാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മയോണൈസ് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് എത്ര ബ്രെഡ് ഇട്ട് കഴിഞ്ഞാലും തികയില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ആവണം, എന്നാലാണ് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണം. അതുപോലെയാണ് ആവേണ്ടത്. നമുക്ക് ചെറിയ കുഞ്ഞു ബൗളാക്കി എടുക്കണം, ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് മയോണൈസ് നല്ല കട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് കറക്റ്റ് ആവും. അപ്പോൾ ഏകദേശം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാം കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കാരണം ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഈ സ്നാക്ക് നല്ലൊരു ടേസ്റ്റ് ഉള്ളത് തന്നെ കേട്ടോ. ഷവർമ്മയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി അത് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സൈഡ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡ് എടുത്തിട്ട് ക്രംസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 മുട്ടയും കൂടെ എടുത്ത് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ ബൗളുകളാക്കിയിട്ട് എഗ്ഗിൽ മുക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ബൗളുകളാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വലുതാക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലൈറ്റിൻ്റെ പോലെയൊക്കെ ആ ഒരു ഷേപ്പിലൊക്കെ ആക്കാം. ഞാൻ പെട്ടെന്ന് ആക്കാൻ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചെറിയ ബൗളുകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതവിടെ ഇതുപോലെ ഒരു ബൗളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിതാ എഗ്ഗിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ക്രംസ് ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ബൗളുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒരുപാട് കുക്കാവാനൊന്നുമില്ല, നന്നായി വേവേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം വെജിറ്റബിൾസും ഇതൊക്കെ അല്ല. അപ്പോൾ ഒരുപാട് അങ്ങ് വേവാനൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് 2 സൈഡും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനത് ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 സൈഡും ഒന്ന് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനത് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു കളറാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മുടെ മയോണൈസ് ബ്രെഡ് ബോൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ എൻ്റെ കയ്യിൽ മൈലാഞ്ചി കണ്ടിട്ട് നിങ്ങളാരും നന്നായി മൈലാഞ്ചി ഇടാൻ അറിയുന്ന ആളുകളൊന്നും പറയാൻ കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഇത് എൻ്റെ മോള് മൈലാഞ്ചി ഇടാൻ പഠിച്ചതാട്ടോ. എൻ്റെ കയ്യിൽ നമ്മളെ കയ്യിലല്ലേ ഇട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കൈ അവൾക്ക് പരീക്ഷിക്കാൻ കൊടുത്തതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല നല്ല വീഡിയോസായി ഇനിയും വരാം. അസ്സലാമു അലൈക്കും.